എല്ലാവർക്കും വി ഫോർ ഷീറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അതിനോട് ചേർന്ന് ഒരു ബെൽ ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ തുടർന്ന് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. എന്തെന്നാൽ, ആരും ആഗ്രഹിക്കുന്ന എന്നാൽ ആരോടും അഭിപ്രായം ചോദിച്ച് ചെയ്യാൻ പറ്റാത്ത ഒന്ന്, അസഹനീയമായ ഒന്ന്, മൈഗ്രെയിൻ. സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ ബുദ്ധിമുട്ടുന്ന ഒന്നാണ്. ഇതുകൊണ്ട് നമ്മൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. നമ്മൾ എത്ര ഗുളിക കുടിക്കുന്നു എന്നാലും ഇത് മാറാത്ത ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇത് വെറും ഗുളികയിൽ മാറിയത് അപൂർവം ആളുകൾക്ക് മാത്രമാണ്. അതുമാത്രമല്ല, ചിലർക്ക് ഇങ്ങനെ ഗുളിക കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാകാറുമുണ്ട്. ഇതിൽ നിന്നും ഒരു ശാശ്വത പരിഹാരം എന്ന രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് മൈഗ്രെയിനിൻ്റെ പച്ചമരുന്നിൽ തീർത്ത, തികച്ചും യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ഒറ്റമൂലി പരിചയപ്പെടുത്തുന്നത്. മൈഗ്രെയിൻ കാരണം പലർക്കും പല രീതിയിലാണ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത്. ചിലർക്ക് ഈ തലവേദന വന്നാൽ താഴെ നിന്നും ഒരു സാധനം എടുക്കാൻ പറ്റാത്ത സ്ഥിതി, അതായത് കുനിഞ്ഞു നിന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതി, തലയ്ക്ക് വല്ലാത്ത കനം തോന്നൽ, അസഹനീയമായ കണ്ണുവേദന, നിർത്താതെയുള്ള ഛർദി, വെളിച്ചത്തിൻ്റെ ബുദ്ധിമുട്ട്, ഒരുപാട് ശബ്ദം കേൾക്കാൻ പറ്റാതിരിക്കുക, ഉറക്കം കളഞ്ഞുള്ള കാര്യങ്ങൾ, അതായത് കൃത്യമായ ഉറക്കക്കുറവ്, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാതിരിക്കൽ, യാത്ര ചെയ്യൽ. എന്നാൽ എല്ലാ തലവേദനകളും മൈഗ്രെയിൻ ആയിക്കൊള്ളണമെന്നുമില്ല. ഞാൻ പറഞ്ഞ ഇത്രയും കാരണങ്ങളുള്ള ഒരാൾക്ക് അത് മൈഗ്രെയിൻ ആണെന്ന് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇതിൽ നിന്നും ഒരു മാറ്റത്തിനു വേണ്ടിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഒറ്റമൂലി. ഇത് കേവലം ഒരു പച്ചമരുന്നാണെന്ന് കരുതി തള്ളിക്കളയണ്ട. ഇത് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും പറയുന്നതാണ്. എൻ്റെ ഭാര്യയ്ക്കും ഇതേപോലെ തലവേദനയായിരുന്നു. ഒരുപാട് ഡോക്ടറിനെ കാണിച്ചു, ഒരുപാട് മരുന്നുകളും കഴിച്ചതാണ്. എന്നാൽ അതെല്ലാം രണ്ട് ദിവസമോ ഒരാഴ്ചയോ ആയിരുന്നു അതിൻ്റെ കാലയളവ്. അത് കഴിഞ്ഞാൽ വീണ്ടും പഴയപടി തന്നെ. ഞങ്ങൾക്കൊരു യാത്ര പോകാനോ അല്ലെങ്കിൽ സ്വന്തം വീടിൻ്റെ മുറ്റത്ത് ഒന്നിറങ്ങാനോ അവൾക്ക് പറ്റില്ലായിരുന്നു. യാത്ര പോയാൽ തലവേദന, വെയിൽ തട്ടിയാൽ തലവേദന, ഫോൺ ഉപയോഗിച്ചാൽ തലവേദന, ഒന്നിനും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. ഇതിനെല്ലാം മാറ്റം വന്നത് ഈ ഒറ്റ പച്ചമരുന്നിൽ നിന്നാണ്. എന്നാൽ ഇത് ഉപയോഗിക്കുന്ന രീതിയോ വളരെ സിമ്പിൾ. നമ്മൾ ഗുളിക കുടിക്കുന്ന പോലെ കുടിക്കണ്ട. ശരീരത്തിന് എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഭയവും വേണ്ട. കാരണം ഇത് നമ്മളുടെ കാലിൻ്റെ തള്ളവിരലുകളിലാണ് പുരട്ടുന്നത്. അത് നമ്മളുടെ രണ്ട് കാലിൻ്റെയും തള്ളവിരലുകളിൽ പുരട്ടുന്നതിന് ശേഷം ആ മരുന്ന് ഉണങ്ങി വീഴുന്നതുവരെ അത് നമ്മൾ കഴുകാൻ പാടില്ല. അത് നമ്മൾ കാലിൽ പുരട്ടിയതിന് ശേഷം രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും അത് ഉണങ്ങിപ്പൊളിഞ്ഞു വീഴും. അത്രയും സമയം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി തലവേദനയിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ. നിങ്ങൾ എത്ര സമയം അനാവശ്യമായി കളയുന്നു, വെറും 5 മിനിറ്റ് ചിലവാക്കിയാൽ ഇത് മൈഗ്രെയിനിൽ നിന്നും രക്ഷ നേടാം. യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് തന്നെ മാറ്റാനുള്ള ഒരു പച്ചമരുന്നിനെ കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. പാരമ്പര്യ പച്ചമരുന്നിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ മൈഗ്രെയിൻ മാറ്റണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞാൻ അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ച ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം മൈഗ്രെയിൻ എന്ന ഈ അസുഖം കൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ നമ്മളുടെ ഈ നാട്ടിലുണ്ട്. അപ്പം അവർക്കെല്ലാം തന്നെ ഇതൊരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യുമ്പം എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു എന്താ പാരമ്പര്യ പച്ചമരുന്ന് ഉപയോഗിച്ചിട്ട്, അതായത് നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും വേണ്ടി ഈ പച്ചമരുന്ന് ഉപയോഗിച്ച് മൈഗ്രെയിൻ മാറിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. ഓക്കേ.